ഞാൻ മൈജിന്ന് ഒരു 13 EMI അങ്ങ് എടുത്ത്. ഐഫോണോ? അത് കണ്ണാപ്പി ഫോൺ. 60,000 60 ഹെർട്സിന്റെ ഫോണോ? ഫോൺ കണ്ടില്ലേ 20,000 120 ഹെർട്സ്. ഡൈനാമിക് ഐലൻഡിലെ ആൻഡ്രോയിഡ് ഫോണോ? ബാറ്ററി ഹെൽത്ത് ഒരു കാണിക്കുന്നത് നല്ല ഫോണാ. നിങ്ങൾക്കൊക്കെ 3 ക്യാമറ ഉള്ള ഫോൺ വാങ്ങാൻ എത്ര രൂപയാവും? ₹1,00,000 ആവും. ഞങ്ങൾക്ക് 10,000 മതി. ഇന്ത്യയിലുള്ള ഒരു 30% ആൾക്കാരും ഐഫോൺ എടുക്കാത്ത എന്താണെന്ന് അറിയോ? പൈസ ഇല്ലാത്തോണ്ടാ ഐഫോൺ എടുക്കാത്ത. 120 ഹെർട്സിന്റെ ഉപകാരം എന്താ അറിയില്ല. ഐഫോണിന്റെ റിംഗ് ടോൺ ആൻഡ്രോയിഡിൽ വെച്ച് നടക്കാൻ നിങ്ങളൊക്കെ മൈജിയിലേക്ക് ചെല്ല്. എന്നിട്ട് മൈജിയിലെ ഷവമി ഓണം നടക്കുന്നുണ്ട്. എന്ത് ഷവായ് ചിക്കനോ? ഡൈനാമിക് ഐലൻഡ് ഉണ്ടല്ലേ. 25 ടൊയോട്ട ഗ്ലാൻസ കാർ, പിന്നെ 30 സ്കൂട്ടർ. 1,00,000 വീതം 30 പേർക്ക് കൊടുക്കുന്നുണ്ട്. 300 ലക്ഷമോ? 300 ലക്ഷം എന്ന് പറഞ്ഞാൽ 3 കോടിയല്ലേ? 3 കോടിയല്ല, 25 കോടി. 2,500 ലക്ഷം റുപ്യേന്റെ പരിപാടിയാണ് ഇപ്രാവശ്യം മൈജി ഓഫർ കൊടുക്കുന്നത്. ഐഫോൺ അല്ല വേണ്ടേ, സ്മാർട്ട് ടി വിയാ വേണ്ടേ. എന്റെ അമ്മ കുറച്ച് ഗോൾഡ് വാങ്ങി കൊടുക്കണം. എനിക്ക് സ്മാർട്ട് വാച്ച് ആവണ്ടേ. ഷാമിന്റെ ഗാഡ്ജറ്റിന്റെ അപ്പുറം ഇതൊക്കെ ഫ്രീ ആയിട്ടും കിട്ടും. MyG, MyG Future. Experience the next.